എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൻഷദ് വെള്ളിമല. നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോസ്, അതായത് ബൈക്കിന് ആവശ്യമുള്ള ഫോഗ് ലാമ്പും അതുപോലെ തന്നെ ഹെൽമെറ്റ് ലോക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളതും അത്യാവശ്യമുള്ളതുമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എനിക്ക് ആവശ്യമുള്ളൊരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് റിവ്യൂ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാനൊന്ന് പറയാം. അപ്പോൾ എൻ്റെ വണ്ടി ഇതാണ്, അറിയാമല്ലോ, എക്സ്പൾസാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു സെക്യൂരിറ്റി സിസ്റ്റം, അതായത് ചില സ്ഥലങ്ങളിലൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് സേഫ് അല്ലാത്ത സ്ഥലത്ത് വയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ആൾക്കാർ വന്നിട്ട് ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മുൻപ് ഇതിനൊക്കെ പെട്രോൾ മോഷണം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെക്യൂരിറ്റി സിസ്റ്റം, അതായത് ഒരു സെക്യൂരിറ്റി അലാം സിസ്റ്റം വയ്ക്കാമെന്നുള്ളൊരു പരിപാടി ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ പലതും നോക്കിയപ്പോൾ മാർക്കറ്റിൽ റൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ് നല്ലതെന്ന് പലരും പറഞ്ഞു. പക്ഷേ ആ സംഭവം ഇപ്പോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഓൺലൈനിൽ നോക്കി നല്ലത് ഏതാണെന്നുള്ളത്. അപ്പോൾ അതിനകത്തൊരു 6 months വാറൻറ്റിയോടുകൂടി കിടക്കുന്ന ഓട്ടോറോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ ആയിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ആ പാക്കറ്റ്. അപ്പോൾ ഞാനത് ഇപ്പോൾ എൻ്റെ കയ്യിലാണ് ഇത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിക്കാം എന്താ ഉള്ളതെന്നുള്ളത് അതിനകത്ത്. അപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണത്. ജസ്റ്റ് എൻ്റെ കവറൊന്ന് ഓപ്പൺ ചെയ്തു. കയ്യിൽ തന്നെ ഫോൺ പിടിച്ചിരിക്കുന്നതിട്ട് ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് ഓക്കെ, അവരുടെ ബില്ല് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി എനിക്ക് 902 രൂപയായിരുന്നു ഇതിനകത്ത് വന്ന പ്രൈസ്. ഇത് തന്നെ പല കമ്പനികളുടേതും കണ്ടിട്ടുണ്ട്. ഇതാണ് സംഭവം. അതിനകത്ത് മോട്ടോർ സൈക്കിൾ അലാം സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് മിക്കവാറുള്ളതെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ഓരോത്തിനകത്തും ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ. എല്ലാം ഈ ഒരു റേഞ്ചിൽ, ഒരു 600 രൂപ തൊട്ട് മേപ്പോട്ട് ഉള്ള റേഞ്ചിൽ മിക്കവാറും പിന്നെ ഓൺലൈനിൽ പ്രൈസ് കിടപ്പുണ്ട് പലതും. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ വാറണ്ടി രജിസ്റ്റർ ചെയ്യുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്, റിവ്യൂ ഷെയർ ചെയ്യാന്നുള്ളതൊക്കെ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഓട്ടോറോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ് ഈ വന്നേക്കുന്നത്. ഇതെല്ലാം സെയിം സാധനം തന്നെ വരുന്നത്. പക്ഷേ ഓട്ടോറോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളതൊരു ഒരു 6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വാറണ്ടി ചെയ്യാൻ പറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ആണ് ഇതിൽ, അതിൻ്റെ ലൈൻസൊക്കെ എങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, അത്യാവശ്യം അറിയാവുന്നവർക്കാണെങ്കിൽ. പിന്നെ ഞാനത് റിസ്ക് എടുക്കുന്നില്ല. ഇതിൽ 2 കീ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കീ വന്നിട്ട് ഇത് വന്നിട്ട് സ്കൂട്ടി ടൈപ്പ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് ഇതിൽ തന്നെ 4 സ്വിച്ച് ഉണ്ട്, റിമോട്ടാണ് വരുന്നത്. പിന്നെ ഇതൊരു ഫ്ലിപ്പ് ടൈപ്പ് കീ ആണ്. ഇതിനകത്ത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് കീ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ മെയിൻ സിസ്റ്റവും അതുപോലെ 2 സൈഡ് സ്റ്റിക്കർ ഇത് ഒട്ടിച്ച് വയ്ക്കാനുള്ളതും, അതിൻ്റെ ആ ഒരു സ്പീക്കറുണ്ട്, അലാം വർക്ക് ചെയ്യുന്നതിനകത്താണ്. പിന്നെ ഇതിൻ്റെ വയറിങ് കണക്ഷൻ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് 2 ടൈപ്പിലാണ് ഈ കീ വന്നേക്കുന്നത്. ഒരു സൈഡിൽ ഇത് വരുന്ന ടൈപ്പ്, എന്താ പറയുക, ഒരു ഗ്രൂ വരുന്ന ടൈപ്പും, മറ്റേത് ഓപ്പോസിറ്റ് സൈഡാണ്. എനിക്കൊന്ന് എല്ലാ ബൈക്കിനും അത് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ബൈക്കിൻ്റെ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, എൻ്റെ ബൈക്കിൻ്റെ റൈറ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് സ്യൂട്ടാവാൻ വഴിയുള്ളൂ, ഈ ഫ്ലിപ്പ് ടൈപ്പ് സ്യൂട്ടാവാൻ വഴിയുള്ളൂ. പിന്നെ ഇതെനിക്ക് വന്നതിനകത്ത് മാറ്റിയിടാനുള്ള സംവിധാനമുണ്ട്, സ്ക്രൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാറ്റിയിടാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ എന്തായാലും ഞാൻ പോകുന്നുണ്ട്, കാരണം എൻ്റെ ഈ കീയുടെ ഇതിനകത്ത് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നമ്മുടെ അടുത്ത ടൗണിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇലക്ട്രിക്കൽ ഷോപ്പിലേക്ക് പോവുകയാണ് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ പൊന്നൂർ ബിനു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചേട്ടൻ്റെ ഷോപ്പിലെത്തി. ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാം ഇളക്കി വിറ്റിയുള്ള പരിപാടിയാണ്. എന്തുവാന്നുള്ളത് നോക്കട്ടെ. ഫ്രണ്ടിലായിരിക്കും മിക്കവാറും. ഓറഞ്ച് ചായ വേണമല്ലേ? ഓറഞ്ച് ചായ വേണമല്ലേ? ഡയറക്റ്റ് കറുപ്പറുത്ത് നീല സെൽഫ്. ഇതാണ് ഈ കടയുടെ ഓണർ വിനുവണ്ണൻ. വിനുവണ്ണ ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ്. ഇങ്ങനെ ഹായ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേരെന്തോ? ഹായ്. എന്താ പേര്? എൻ്റെ പേര് സജീവ്. സജീവ്. ഇയാളുടെ പേരെന്തോടെ?
അഖിൽ. എൻ്റെ പേര് അഖിൽ. നമ്മുടെ വേറൊരു കക്ഷി ഉണ്ടായിരുന്നല്ലോ, അവനോട് പോയി. സ്റ്റെഫിൻ. ജെഫിൻ. ഓടാ അണ്ണൻ്റെ അണ്ണൻ അണ്ണാ സുരേഷാണോ? ഒരു ഹായ് പറഞ്ഞേരെ. ഒരു ഹായ്. സുരേഷ് ആണോ അല്ലേ? നിങ്ങൾ എത്രയും പേരാ ഷോപ്പ്? അതെ. മോലാളി ഫുൾ ബിസിയാണ്. മോലാളി എപ്പോഴും ഫോണിലാണ് കേട്ടോ. ഇതെവിടെ റിമോട്ട് എവിടെ? അതിനകത്താ. അത് തന്നെ അതിൽ വർക്ക് ചെയ്യും. മറ്റേ റിമോട്ട് വാട്സാപ്പ് നമ്പർ വിളിച്ചു നോക്കുകയാണെങ്കിൽ ഇതിന്റെ ചാവി വന്നോ? രണ്ട് റിമോട്ട് വർക്ക് ചെയ്യും. അത് കിട്ടുവാണേ. ഏതിൻ്റെയാ? നമ്മുടെ വണ്ടിയല്ലല്ലോ. ഞാൻ ഞെട്ടിയേ, ഈ വണ്ടി വേറെ ആരും ഇതുവരെ തൊട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ലൈൻ നടക്കുന്നത്. അതതിൻ്റെ എന്നാ ഇതിൻ്റെ ലൈനല്ലേ? റിമോട്ട് വയ്ക്കുന്ന ഇവരുടെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യുന്ന സാധനം തോന്നുന്നില്ലേ? അപ്പോൾ നമ്മുടെ വണ്ടിയിൽ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം എല്ലാം ഫിറ്റ് ചെയ്തു. അതിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന സംഭവമാണ്. വൈ ഒന്ന് ടെസ്റ്റ് ചെയ്ത് എങ്ങനെയാണ് സംഭവം ഒന്ന് പറഞ്ഞത് എങ്ങനെയൊക്കെയാണ്? ലോക്ക്. ആ, അപ്പോൾ ഒരു ബീപ്പ് സൗണ്ട് വരും. ഓക്കെ. ഇത് അൺലോക്ക്. 2 ബീപ്പ് സൗണ്ട് വരും. ആ, വണ്ടി ഇതിപ്പോൾ വണ്ടിയുടെ കീ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. കീ ഊരി മാറ്റി വെച്ചേക്കോ. ഇതിപ്പോൾ ഗിയർ ന്യൂട്രലാണെങ്കിൽ ആ, ഇത് സ്റ്റാർട്ടിങ് ബട്ടണാണ്. ആ, റൈറ്റ് സൈഡിലെ 2 വട്ടം ക്ലിക്ക് ചെയ്യാം. ഒരു പ്രാവശ്യം ഓൺ ആവണം. അടുത്ത സ്റ്റെപ്പിൽ അപ്പോൾ വണ്ടി ഓൺ ആയിട്ടുണ്ട്, സ്റ്റാർട്ട് ആയിട്ടുണ്ട് അല്ലേ? പിന്നെ നമ്മുടെ ഈ ലോക്കിലോ അൺലോക്കിലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആകും. ലോക്കിലോ അൺലോക്കിലോ നെക്കി കഴിഞ്ഞാൽ ഇനി വേറൊരു സംഭവമുണ്ട്. ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തിട്ടേ ആവത്തുള്ളൂ. ഇച്ചി സമയം ഓക്കെ. അത് ആരിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ചെറിയൊരു ഒരനക്കം വന്നു കഴിഞ്ഞാൽ. ഓക്കെ, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിപ്പോൾ നമ്മുടെ ആ റിമോട്ടിനകത്ത്, പക്ഷേ ഇതിനകത്ത് 3 കീ ഉള്ളൂ. അതിനകത്ത് കുഴപ്പമില്ല. അതല്ല, അത് സെൽഫുണ്ട്. പക്ഷേ ഈ ഇത് വേറൊരു ബട്ടൺ കാണിക്കുന്നുള്ളൂ. എക്സ്പൾസ്. എന്നാലും നമുക്ക് നമ്മുടെ നമ്പർ അറിയാലോ. അത് ശരിയാ. ഓ. അപ്പോൾ ഇത് ഇൻഡിക്കേറ്റർ എത്തും അല്ലേ? എന്നാ ലോക്ക് ചെയ്തേ. അതല്ല, ലോക്ക് ചെയ്യുമ്പോഴത്തേന് ആ ബീപ്പ് സൗണ്ട് അനുസരിച്ച് ഇൻഡിക്കേറ്റർ വരും. അൺലോക്ക് ചെയ്യുമ്പോൾ ഓക്കെ. അപ്പോൾ അത് അലാറം അടിക്കുമ്പോൾ ലൈറ്റോടെ വരും. ഓക്കെ, എന്തായാലും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് സൂം ആവുന്നില്ല. ഓക്കെ, ഇത് അൺലോക്ക്, ഇത് ലോക്ക് ബട്ടൺ, ഒരു ബീപ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് LED ലൈറ്റും കത്തുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തട്ടി കഴിഞ്ഞാൽ, ഇപ്പോൾ ലോക്ക് ചെയ്തിട്ട് ഇത്ര സെക്കൻഡ് കഴിഞ്ഞാൽ വണ്ടിയിലൊന്ന് തട്ടുകയെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിനായിട്ട്, പിന്നെ ഓ
ഇത് സ്റ്റോപ്പ് ആവത്തില്ലേ? ഇനി ഒന്നടിച്ചാൽ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കും അല്ലേ? ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇത് അൺലോക്ക് ചെയ്തു. പിന്നെ ഉള്ളത് ഇപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ വണ്ടിയിൽ കീ ഇട്ടിട്ടില്ല, കീ എൻ്റെ കയ്യിലാണ്. ഒരു പ്രാവശ്യം പ്രസ് ചെയ്തു, 2 തവണ പ്രസ് ചെയ്യണം അല്ലേ? ഓക്കെ, 2 തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോഴത്തേനും ഇത് വരുന്നില്ല, പക്ഷേ ഡിസ്പ്ലേ ഒന്നും വരത്തില്ല. സ്റ്റാർട്ടായാലും എടുത്തുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. സ്റ്റാർട്ടാകുമ്പോൾ എല്ലാം നമ്മുടെ നോർമൽ വണ്ടി എങ്ങനെയാണോ ഇതായിരിക്കുന്നത് അതുപോലെ തന്നെ വരും. പക്ഷേ നമ്മുടെ ഈ സ്വിച്ച് ഓൺ ആയിരിക്കണം അല്ലേ? അതിൻ്റെ എഞ്ചിൻ സ്വിച്ച് ഓൺ ആയിരിക്കണം വണ്ടിയുടെ. ഇല്ല, അല്ല, അത് ബാക്കിയെല്ലാം ഓൺ ആയിരിക്കും. അപ്പോൾ അത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കട്ടെ. ഇല്ല, വണ്ടി ഓണാകത്തേ ഉള്ളൂ. പക്ഷേ ഓക്കെ, അത് ഓണാണോ? അത് ഓണാണെങ്കിൽ സ്റ്റാർട്ട് ആകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയുടെ സെൻട്രൽ ലോക്കിംഗ് എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. സംഭവം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവം സെറ്റ് ചെയ്യണമെന്ന് ചോദിച്ചിരുന്നത്. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും വർക്കുകളോ അതുപോലെ തന്നെ ഓട്ടോ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട്, അതായത് കാറിനോ അല്ലെങ്കിൽ ബൈക്കിനോ ഏത് വണ്ടി ആയിക്കോട്ടെ, എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പുനലൂർ ചെമ്മന്തൂരുള്ള നമ്മുടെ വിനു അണ്ണൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരിക. ഇത് കണ്ടല്ലോ, വിനു ഇലക്ട്രിക്കൽസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ SSLC ചെയ്യണം. എന്തിനാണ് SSLC?